Big Boss Malayalam Season 5 live update like Baba. Chakravyuham task in the moonamte round on Pavasanjikin. ഈ റൗണ്ടിൽ പുറത്താക്കേണ്ടത് മൂന്ന് പേരെയായിരുന്നു. അഞ്ജൂസ് പറയുന്നത് ഗോപികയുടെ പേരാണ്, ലച്ചു പറയുന്നത് റനീഷയുടെ പേരാണ്, സെറീന പറയുന്നത് നാദുരയുടെ പേരാണ്, ഭൂരിപക്ഷം കണ്ടസ്റ്റൻസും പറഞ്ഞു കേട്ടത് റനീഷയുടെ പേരാണ്. ലച്ചു റനീഷയുടെ പേര് പറയാൻ കാരണം റനീഷ ആണും പെണ്ണും തമ്മിൽ ഫിസിക്കലി ഒത്തിരി ഡിഫറൻസ് ഉണ്ട് എന്ന് എപ്പോഴോ പറഞ്ഞതാണ്. നാദുരയെ ഏറ്റുപിടിച്ചത് റനീഷ ട്രാൻസ്ജെൻഡേഴ്സിനെ മറന്നത് കൊണ്ടാണ്. ഗെയിം ആകുമ്പോഴും റനീഷയ്ക്ക് നേരെ തിരിയുന്ന കാഴ്ചയാണ് ഈ റൗണ്ടിൽ നമ്മൾ കണ്ടത്. റൗണ്ട് 4 മിനിറ്റിൽ നിൽക്കുമ്പോഴും മൂന്നാളുകളെ പുറത്താക്കേണ്ടവർ റനീഷയുടെ പേരിൽ ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പ് തകർക്കാൻ വേണ്ടിയുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാവരും ഇവിടെ വിനിയോഗിച്ചിരിക്കുന്നത്. അവിടെ ഉണ്ടായിരിക്കുന്നില്ല, കാരണം സെറീനയും റനീഷയും രണ്ടല്ല, ഒന്നാണ്. നാദരയുടെയും ലച്ചുവിന്റെയും ഗെയിം അവിടെ നല്ല ഭീകരമായി ഏറ്റു, കാരണം ഒത്തിരി ടൈം അവർ റനീഷയുടെ പേരിൽ ആർഗ്യൂ ചെയ്ത് കളഞ്ഞു. റൗണ്ട് 1 മിനിറ്റിൽ നിൽക്കുമ്പോഴും മിഥുൻ ശോഭയുടെ പേര് പറയുന്നു, അങ്ങനെ സമയം അവസാനിക്കുന്നു. പക്ഷെ സാഗറും ജുനൈസും അവിടെ മറ്റൊരു ഗെയിം കളിക്കുന്നു. പ്രേക്ഷകരെ എനിക്ക് വേണ്ടി വിധി നിർണയിക്കൂ എന്ന് പറഞ്ഞ ഒരൊറ്റ മാസത്തിലോക്കാണ് രണ്ടുപേരും. ഞാൻ സ്വമേധ ഈ ടാസ്ക് ക്വിറ്റ് ചെയ്യുന്നു എന്നാണ് സാഗറും ജുനൈസും പറയുന്നത്. ഇത്രയും നേരം അവിടെ കണ്ടതിന് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയ ഒരു പുതിയ കോണ്ടന്റ് റിബലിസമാണ് അവിടെ കാണാൻ കഴിയുന്നത്. സീസൺ 4 ഒരാളെ എനിക്ക് ഓർമ്മ വന്നു. ചുമ്മാ സംസാരിച്ച് കളിക്കാൻ താല്പര്യമില്ല എന്നാണ് രണ്ടുപേരും പറയുന്നത്. ഗ്രൂപ്പ് പൊക്കും എന്നൊരു സംഭവം വന്നപ്പോൾ രണ്ടുപേരും ഡിഫൻസ് മെക്കാനിസം താഴെ ഒരു പട്ടിഷോ കാഴ്ചവെച്ചത് മാത്രമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്, അല്ലാതെ വേറെ ഒന്നും തോന്നിയില്ല. അവിടെ മറ്റൊരു കോൺഫ്ലിക്ട് നടക്കുന്നു, അത് ജുനൈസും അനിയും മിഥുനും തമ്മിലാണ്. വിഷ്ണുവിനെ മിഥുൻ താങ്ങുന്ന പോലെ ജുനൈസ് സാഗറിനെ താങ്ങുന്നു. അത് ആ ഒരു പോയിന്റ് ജുനൈസ് അവിടെ നല്ലപോലെ അവതരിപ്പിച്ചു. അങ്ങനെ വീണ്ടും പരാജയപ്പെട്ട് എല്ലാവരും ആക്ടിവിറ്റി ഏരിയ വിട്ടുപോകുന്നു. മത്സരബുദ്ധി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളോ എന്നാണ് എനിക്ക് ചോദിക്കാറുള്ളത്. ഈ ഒരു പോയിന്റിൽ എല്ലാവർക്കും ആ ഒരു നോമിനേഷൻ ഫ്രീ കാർഡ് വേണ്ട, അതുകൊണ്ട് തന്നെ ആരും അതിന് ഫൈറ്റ് ചെയ്യാനും താല്പര്യപ്പെടുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഡിബേറ്റ് എന്ന് പറയുമ്പോൾ ഡിബേറ്റിന് ഒരു മര്യാദയില്ലേ, വെറുതെ കിടന്ന് ബഹളം വെക്കുന്നതാണ് ഡിബേറ്റ്. പക്ഷേ ഈ റൗണ്ടിൽ ഭീകരമായി കളിച്ചത് നാദരയാണ്. റനീഷയുടെ ഗ്രൂപ്പിനെതിരെ നാദരയ്ക്കുണ്ടായിരുന്ന ആ ഒരു വഴക്കിനെ തക്ക സമയത്ത് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തു. ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് ഈ ഒരു റൗണ്ടോടെ അവസാനിപ്പിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എല്ലാവർക്കും അവിടെ ഗെയിം ക്യാൻസലാക്കാനും പ്രിവിലേജ് ക്യാൻസലാക്കാനുമാണ് താല്പര്യം. സീറോ മത്സരബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു റൗണ്ടിൽ നാദരയെ ഒഴിച്ച്. അത്രയും പഴം പുഴുങ്ങിയ ഒരു റൗണ്ടായിരുന്നു ഇത്. വീണ്ടും ഒരു ലൈവ് അപ്ഡേറ്റുമായി ഉടനെ തന്നെ വരാം.